മച്ചാന്മാർ നമ്മൾ വേൾഡ് കപ്പൊക്കെ കണ്ടിട്ട് നേരം പോയി അറിഞ്ഞിട്ട് അതുപോലെ നമ്മുടെ വിശപ്പം അങ്ങോട്ട് കയറിപ്പോയി. അപ്പോൾ നമ്മൾ കഴിക്കാണ്ട് പുറത്തേക്ക് കയറി നേരെ ചെന്ന് പെട്ടത് കർലീവ്സിലാണ്. അവിടെ ചെന്ന് നോക്കിയപ്പോൾ നമ്മുടെ അപ്പുറത്ത് ഇപ്പുറത്തിരിക്കണവരൊക്കെ ഇലയിൽ പൊതിഞ്ഞ ചിക്കനൊക്കെ എന്തോ ഓർഡർ ചെയ്തതാണ്. നമ്മളും പറഞ്ഞു അതന്നെ പോട്ടെ ഓരോ പ്ലേറ്റും. പിന്നെ നോക്കി സംഭവം വന്നത് വേറെ നല്ല ചിക്കൻ പൊള്ളിച്ചതായിരുന്നു. വാഴയിലൊക്കെ പൊതിഞ്ഞ ആവി പോണ ചിക്കൻ ഗ്രേവിയിൽ സ്ലോ കുക്ക് ചെയ്താണ് സംഭവം നമ്മുടെ മുമ്പിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അല്ല സൂപ്പർ ടേസ്റ്റ് ആയത് ഒന്നും പറയേണ്ടായില്ല. പൊറോട്ടയുടെയും അപ്പത്തിൻ്റെ ഒപ്പമൊക്കെ സൂപ്പർ ടേസ്റ്റ്. ഒരു കഷ്ണം കിള്ളി തിന്ന് നോക്കി നല്ല സൂപ്പർ ടേസ്റ്റ് ഒന്നും പറയാനില്ല. ഒരു തേങ്ങാക്കൊത്തൊക്കെ ഒരു പ്രത്യേക ഫീലായിരുന്നു. എല്ലാം കൂടെ നല്ല മികച്ചൊരു ചിക്കൻ തന്നെയായിരുന്നു നമ്മൾ കഴിച്ചു നിന്ന്. കൊണ്ടാണോ അതോ സംഭവത്തിന് ടേസ്റ്റ് കൊണ്ടാണോ എന്നറിയില്ല, സംഭവം പെട്ടെന്ന് അങ്ങോട്ട് തീർന്നു പോയി. അപ്പോൾ സംഭവം സ്ഥലം മറക്കണ്ട, കർലീവ്സ് എല്ലാവരും കയറി കഴിച്ചു നോക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അധികം വിലയും വരുന്നില്ല, നിസ്സാര കാശ് വരുന്നുണ്ട്. 32 റിയാലാണ് ഇവിടെ വരുന്നതിന്. എല്ലാവരും കയറി ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോ പിന്നെയും കാണാം.